ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു അവർ ന്യൂ വീഡിയോ. ഇന്ന് നമ്മൾ പോകുന്നത് തൊടുപുഴയോട് അടുത്ത് കിടക്കുന്ന അരുവിക്കുത്ത് വാട്ടർഫോളിലേക്കാണ്. എന്നത്തെയും പോലെ തന്നെ ഇന്നും നമ്മൾ ഗാന്ധി സ്ക്വയറിൽ നിന്നും യാത്ര തുടങ്ങിക്കഴിഞ്ഞു. തൊടുപുഴയിൽ നിന്നും 5.5 കിലോമീറ്റർ അകലെ മ്രാലയ്ക്ക് ശേഷം 3-ാം മൈലിലാണ് ഈ കൊച്ചു വെള്ളച്ചാട്ടം. ഇതാണ് 3-ാം മൈൽ. ഇവിടെ നിന്നാണ് തിരിയേണ്ടത്. സൈഡിൽ ഓട്ടോ സ്റ്റാൻഡ് കാണാം. ഏകദേശം 500 മീറ്റർ കഴിഞ്ഞ് ഇടത്തേക്കാണ് പോകേണ്ടത്. നമ്മളിപ്പോൾ പോകുന്നത് കനാലിന്റെ സൈഡിലൂടെയാണ്. ചുറ്റും പച്ചപ്പുള്ളതും ടാർ ചെയ്യാത്തതുമായ ഒരു ഇടുങ്ങിയ വഴി ആയതുകൊണ്ട് തന്നെ നമുക്കൊരു ഓഫ് റോഡ് ഫീലൊക്കെ തോന്നുന്നുണ്ട്. ഇന്ന് രാവിലെ വരെയും നല്ല മഴയായിരുന്നു. അതുകൊണ്ട് നല്ല കുത്തൊഴുക്കുണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതുപോലെ വെള്ളം കലങ്ങിക്കിടക്കുകയാണോന്നും അറിയില്ല. ഇതാണ് അരുവിക്കുത്ത്. നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ നല്ല ഒഴുക്കുണ്ട്. വെള്ളം കലങ്ങിയതുമാണ്. മലങ്കര എസ്റ്റേറ്റിന്റെ നടുവിലാണ് ഈ വെള്ളച്ചാട്ടം. കേരള സർക്കാരിന്റെ ഹില്ലി അക്വ മിനറൽ വാട്ടർ ഫാക്ടറിയുടെ ബാക്കിലൂടെയാണ് ഇത് ഒഴുകുന്നത്. മലങ്കര ഡാമിനോട് അടുത്ത് കിടക്കുന്ന ഒരു സ്പോട്ടാണിത്. ഡാം കാണാൻ വരുന്നവർക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ മറ്റൊരു സ്ഥലം കൂടിയാണ്. വെള്ളച്ചാട്ടത്തിന്റെ സൈഡിലൂടെ താഴേക്കിറങ്ങിയാൽ അടുത്തു നിന്നുള്ള വ്യൂ കാണാൻ സാധിക്കും. ഒരുപാട് സന്ദർശകർ ഇവിടെ എത്താറുണ്ട്. ധാരാളം ആളുകൾ കുളിക്കാനായി ഇവിടെ ഇറങ്ങാറുണ്ട്. പക്ഷെ ഇപ്പോൾ നല്ല കുത്തൊഴുക്കും വഴുതലും ഉള്ളതിനാൽ ഇവിടെ ഇറങ്ങുന്നത് ഡേഞ്ചറാണ്. ഈ അക്യുഡക്റ്റിന്റെ മുകളിലെ പാലത്തിൽ നിന്നുള്ള വ്യൂ ആണ് നമ്മൾ ആദ്യം കണ്ടത്. വെള്ളച്ചാട്ടത്തിന്റെ റൈറ്റ് സൈഡിലൂടെ മുകളിലേക്ക് പോയാൽ കുത്തിന്റെ മുകളിലെത്താൻ സാധിക്കും. ഈ തോട്ടത്തിലാണ് കട്ടപ്പനയിലെ ഋത്തിക് റോഷനിലെ ചില സീനുകൾ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഈ വഴിയാണ് താഴേക്കിറങ്ങുന്നത്. ഇപ്പോൾ നമ്മൾ വെള്ളച്ചാട്ടത്തിന്റെ മുകൾ ഭാഗത്താണ് എത്തിയിരിക്കുന്നത്. പാറയുടെ ഇടയിൽ കല്ലാടിക്കുഴികളുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇറങ്ങുന്നവർ സൂക്ഷിക്കണം. വെള്ളം കുറവായിരിക്കുമ്പോൾ അത്ര റിസ്ക് ഒന്നുമില്ല. വേസ്റ്റ് ഇവിടെ ധാരാളമായി കാണാൻ സാധിക്കുന്നു. ഇവിടെ വരുന്നവർ ഇക്കാര്യം ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. പ്രകൃതിയെ സംരക്ഷിക്കുക എന്നത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. ചെറിയൊരു വെള്ളച്ചാട്ടം ആസ്വദിക്കാനും ചാടാനുമൊക്കെ നല്ലൊരു സ്ഥലമാണിത്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ കൂടി അമർത്തിയാൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിൽ എത്തുന്നതാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയി ഉടൻ ഞങ്ങൾ വരാം. അതുവരെ ബൈ.